തോറ്റേ? എനിക്കറിയത്തില്ല നേതാവേ. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തടാ? എന്തൊക്കെ ചെയ്തു? എന്തൊക്കെ ചെയ്തു? അതല്ലോ ഞാനും ചോദിച്ച എന്തൊക്കെ ചെയ്തെന്ന്. നമ്മള് ചെയ്തില്ലയോടാ? എന്തോന്ന്? എടാ ചെയ്തടാ. ആ ചെയ്തത് എന്തോന്നാ ഞാൻ ചോദിച്ചത്. നീ എന്തിനാടാ ഇടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നാലും നമ്മൾ എന്തുവാടാ ചെയ്ത്? അതല്ലയോ ഞാൻ ചോദിച്ചോണ്ടിരിക്കുന്നത് എന്തുവാ ചെയ്തേ? എന്നാലും വല്ലാത്ത ഒരു ചെയ്തായി പോയി. നമസ്കാരം സാർ, ഞാൻ വളരെ ലേറ്റ് ആയി പോയി. സാറിനെ സമയത്ത് എന്താണ് പറയാനുള്ളത്? പറയൂ സാർ, പറയൂ. എനിക്ക് കൊള്ളത്തില്ല, അവരോട് പറഞ്ഞോട്ട് എന്നാ കടക്ക് പുറത്തൊന്ന് പറയട്ടെ. നീ ഇപ്പൊ ഒറ്റ വഴിയുള്ളു. എന്തുവാ? നിന്റെ വീട്ടിൽ പോയി ചോദിക്കടാ.